nucleophilic substitution reaction. Pinandarno elimination reaction. Pinandarno and the reaction with the metals. Up here, moon reaction the Guru Kudi, number each chapter in the Anna, Alsarika. Above E Namrendana elimination reaction by Endana haloalkanes. Haloalkanes in the elimination reaction Anna, number in the Elkana, the Ponga. Above okay, Nakaparu and the our heading is elimination reactions by haloalkanes. Above elimination reaction by haloalkanes. Haloalkanes in the elimination reaction are these are substrate or halo alkane reaction chemical reaction substrate substrate CH2 then or H ne branch aaki Cl ne or branch aaki ittittunde chloro CH3 CH2 Cl chloro T3 reaction or a hydrogen at the valency acetylic, chlorine at the branch acetylic. Above, this elimination reaction okumbo, elimination reaction either elimination reaction padikumbo, then Padamai orth mechanical carding lana, the teacher of our mother. Above other than the number rule of Edkin under, other than the chana, E1 reaction, E2 reaction, and one of them. Above, first and another number teacher for it, Kankaria. And the carbon is a very good thing. Umuria and Unka, Umuria, India, by Jeppertia. Nakaria, Ibre, chlorine are number functional group. And a chlorine polyla, anything in a functional group, either carbon nano one are touchy another. Our carbon are the number in the Likino, alpha carbon in the Likino, in the Likino, alpha carbon. Every day, our functional group of one are touchy the Likin. Functional group attached to the carbon atom. We will pay it to the alpha carbon atom. Alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the alpha carbon atom. We will pay it to the so, we have two carbons, alpha carbon atom and beta carbon atom. Functional group is attached to the carbon atom. We have alpha carbon atom. That's why we have a neighbor and we have a carbon atom. Beta carbon atom. But, alpha carbon atom is our definition. Now, the functional group is attached double bond or triple bond to the carbon atoms. Double bond, triple bond, attached to the carbon atoms in name. We will say alpha carbon atom. For example, CH3, CH, double bond, CH, CH3. And then butane 2E. CH, double bond, CH. This is a functional group. Functional group on the hill. Our functional group is yenge, functional group is yenge. Even alpha carbon atom Davia or Emmetunka? Ila. Call in the chala, double bond attached to the carbon atoms are no. Our double bond attached to the carbon atom, even on a le. E double bond functional group at the medicarilla. E double bond direct attached to the end carbon atom. In the alchemical alpha carbon, alpha carbon. Here I am. Now, this is the definition of alpha carbon atom. Now, functional group attached to the double bond or triple bond or carbon attached to the carbon. We will say alpha carbon atoms. This is alpha carbon atom. We will say Suraj Vennarmood. We will say Suraj Vennarmood is in that place. We will say that place. Alpha carbon atom. Alpha carbon atom. Hydrogen atoms. In the alpha hydrogen
क्लियर आयो अब आल्फा हाइड्रोजन आटम आल्फा कार्बन हाइड्रोजन आटे आल्फा हाइड्रोजन आटम अब बीटा कार्बन आटे हाइड्रोजन आटे बीटा हाइड्रोजन आटम साधन कार्बन आटमें अटाचान साधिकू क्लियर आयो अब आल्फा कार्बन आटम बीटा कार्बन आटम मनसा अब अंत एक्सप्लेन अब इतना एलिमिनेशन रिएक्शन बेसिस अल पक्षे अक्सप्लेन एलिमिनेशन रिएक्शन बेसिस अब श्रद्धि और एलिमिनेशन रिएक्शन निर्बंध अवड़ बेस प्रेसेंस और बेस अवड़ आक्ट अब ना टीचर और बेस टीचर KOH अब नमक KOH OH नेगटीव अयोण अब नेगटीव स्पीशीस नेगटीव स्पीशीस न्यूक्लियोफाइल अब न्यूक्लियोफिलिक सब्स्टिट्यूशन रिएक्शन अब न्यूक्लियोफिलिक सब्स्टिट्यूशन रिएक्शन प्योर स्टेट आल्कहोलिक मीडियहोलिक मीडिय अब आल्कोहोलिक मीडिय नेगेटिव इज एक्ट एज ए बेस OH- मे बेस आक्ट निर्बंध मे वाले इंपॉर्टेंट एलिमिनेशन रिएक्शन टेक प्लेस इन द प्रेजेंस ऑफ मीडियम और आल्कोहोलिक मीडिय प्रेजेंस एलिमिनेशन रिएक्शन ओके इलेक्ट्रोनेगेटिव इलेक्ट्रोणे कंप्लीट क्लोरीन नेगेटिव चार्ज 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 क हाइड्रो हैलोजनेशन
dehydrohalogenation reaction എന്ന് പറയാൻ പറ്റും. മാത്രമല്ല നോക്കുക മക്കളെ, ഇവിടെ ഈ എലിമിനേഷൻ ആർക്കാണ് നടന്നത്? ഈ ഹൈഡ്രജൻ ആണല്ലേ, ഈ H+ അയോണ് ഇവിടെന്ന് പോയത്, ബീറ്റ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈഡ്രജൻ ആണ് പോയത്. അപ്പോൾ ബീറ്റ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈഡ്രജൻ പോയതുകൊണ്ട് തന്നെ ബീറ്റ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈഡ്രജൻ ആണ് എലിമിനേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ എന്ത് പേരിട്ട് വിളിക്കാം? ബീറ്റ എലിമിനേഷൻ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം മക്കളെ? വേറൊരു പേര് എന്താ മക്കളെ? ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് എന്ന് പറയുന്നത് ഒരു എലിമിനേഷൻ റിയാക്ഷന്റെ ഒരു ജനറൽ ഫോം. ഓക്കെ, KCl ഇതിൽ ഫോം ചെയ്യും, KCl ഫോം ചെയ്യും, പക്ഷെ നമുക്ക് ജനറൽ ഫോം ആയിട്ട് നമുക്ക് എന്താണ് KCl-ന്റെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. KCl നമുക്ക് പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാം, KCl ഫോം ചെയ്യുമ്പോൾ എഴുതാം, പക്ഷെ അതിന് അവിടെ എന്തില്ല, ഒരു പ്രസക്തി ഇല്ല മക്കളെ. കാരണം വെച്ചാൽ KCl പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് അറിയില്ല. മെയിൻ ആയിട്ട് നമുക്ക് അറിയാം എന്താണ്, വാട്ടറും CH2 ആണ് നമ്മൾ അതിൽ കാര്യം പറയാം. KCl ഫോം ചെയ്യുമ്പോൾ നമുക്ക് അറിയാം Cl ഉണ്ടാവുന്നുണ്ട്, K കൂടി ചേർന്ന് KCl ഉണ്ടാവുന്നുണ്ട്. ഹൈഡ്രേഷൻ മെയിൻ ആയിട്ട് ആറാണ് ഇതിലും, അതുപോലെ തന്നെ ഹൈഡ്രോഹാലജനേഷൻ, അതുകൊണ്ട് വാട്ടറും, അതാണ് നമ്മൾ എപ്പോഴും എഴുതാം. KCl എഴുതിക്കോളൂ, KCl അവിടെ ഫോം ചെയ്യുന്നുണ്ട് കേട്ടോ, KCl അവിടെ ഫോം ചെയ്യുന്നുണ്ട്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ മക്കളെ ഒരു നോട്ട് എഴുതി വെക്കേണ്ടത് എന്താണ്, നിർബന്ധമായിട്ട് ഒരു നോട്ട് എഴുതി വെക്കണം. എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്? ഇപ്പോ എല്ലാ KOH അല്ലെങ്കിൽ എല്ലാ എന്താണ് എന്നെ വായിച്ച ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തില്ല, ഇങ്ങനെ ഒരു എലിമിനേഷൻ റിയാക്ഷൻ തരില്ല. ഈ എലിമിനേഷൻ റിയാക്ഷൻ ടേക്ക് പ്ലേസ് ഇൻ ദ പ്രസൻസ് ഓഫ് എന്താണ്, ആൽക്കഹോളിക് മീഡിയം. ഒരു ആൽക്കഹോളിക് മീഡിയത്തിലാണ് OH- ഇസ് ആക്ട് ആസ് എൻ എന്താണ് ബേസ്. എന്താണ് മക്കളെ? ഇൻ ആൽക്കഹോളിക് മീഡിയം OH- is act as base. Do not act as a nucleophile. ഒരു ന്യൂക്ലിയോഫൈൽ ആയിട്ടല്ല ആക്ട് ചെയ്യാം. ആൽക്കഹോളിക് മീഡിയം ആയതുകൊണ്ടാണ് അവൻ എന്തുണ്ടായിട്ട് ആക്ട് ചെയ്യുന്നത്, ബേസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവനെ ഒരു ന്യൂക്ലിയോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനെ തരൂ. മനസ്സിലായോ മക്കളെ? അപ്പൊ അതാണ് അവിടെ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്കറിയാം ഈ OH- എന്ന് പറയുന്നത് എന്താണ്, OH- പ്രത്യേകത എന്താണ് മക്കളെ? OH- approaches to, OH- approaches to H+ ion. അതൊരു നോട്ട്. എന്താണ് OH- ബേസിക് ആണ്, എന്താണ് ബേസ് OH- എന്താണ് approaches to H+ ion. അപ്പൊ ഇതാണ് രണ്ട് കണ്ടീഷൻസ്. അപ്പൊ H+ ion എന്ന് പറയുന്നത് ഏത് H+ ionലേക്കാണ് പോകുക മക്കളെ? ബീറ്റ പൊസിഷനിലുള്ള H+ അയോൺ ആണ്, ബീറ്റ H+ അയോണിനെയാണ് എപ്പോഴും എന്ത് ചെയ്യുക, അപ്രോച്ച് ചെയ്യുക OH- അയോൺ. എന്നിട്ട് എന്ത് ഉണ്ടാകുന്നു, വാട്ടറിനെ എലിമിനേറ്റ് ചെയ്ത് തരുന്നു, KCl അവിടെ പ്രൊഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്നു. ക്ലിയർ ആയോ? ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇനി കുറച്ച് ടിപ്പിക്കൽ ആയിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് ടീച്ചർ പറഞ്ഞു, ഇതുപോലെ തന്നെ ടിപ്പിക്കൽ ആയിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് നോക്കാം. അടുത്തൊരു എക്സാമ്പിൾ ആണ് കേട്ടോ, ഒരു ക്ലോറിൻ ഇവിടെ ഇട്ട് കൊടുക്കാം, ഹാലജൻ ക്ലോറിൻ തന്നെ എടുത്തു നമുക്ക്. അപ്പൊ ഇവിടെ എന്താണ് ആൽക്കഹോളിക് ആയിട്ടുള്ള KOH തന്നെയാണ് നമ്മൾ എടുക്കുന്നത്, ആൽക്കഹോളിക് KOH ആണ് എടുക്കുന്നത്. അപ്പൊ മക്കളെ നമുക്ക് ഇതിന്റെ സ്ട്രക്ചർ വരച്ച മക്കളെ ഇതിന്റെ പേരെന്താ വരച്ച UPS നെയിം ഓഫ് ദിസ് കോമ്പൗണ്ട്, ഈ ഓർഗാനിക് കോമ്പൗണ്ടിന് UPS നെയിം എന്താ വരിക, എന്താ വരുന്ന മക്കളെ UPS നെയിം, എന്താ വരിക UPS നെയിം, യെസ് യെസ്, എന്താണ് 2-chloro ബ്യൂട്ടൈൻ ആണ്, വെരി ഗുഡ്, 2-chloro ബ്യൂട്ടൈൻ ആണ് UPS നെയിം എന്ന് പറയുന്നത്. അപ്പൊ ഈ 2-chloro ബ്യൂട്ടൈൻ സെക്കൻഡ് പൊസിഷനിലാണ് ക്ലോറിൻ ഇരിക്കുന്നത്. അപ്പൊ ക്ലോറിൻ ആണ് ഇത് എന്ന് പറയുന്നത് ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാർബൺ ആറ്റം, രണ്ടാമത്തെ കാർബൺ ആറ്റമാണ് ഇത് എന്ന് പറയുന്നത് ആൽഫ കാർബൺ എന്ന് പറയുന്നത്, ആൽഫ കാർബൺ എന്ന് പറയുന്നത്. ഇനി നോക്കുക, ഇവന്റെ നൈബർ ആയിട്ട് നേരത്തെ പോലെയല്ല, നേരത്തെ ഈ ഒരു ആൽഫ കാർബൺ ആറ്റത്തിന് എന്താ ഉണ്ടായിരുന്നത്, ഒരു നൈബർ ഉണ്ടായിരുന്നുള്ളൂ, അത് കാരണം നമുക്ക് ബീറ്റ കാർബൺ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ രണ്ടാമത്തെ പൊസിഷൻ എടുക്കുന്ന നമ്മുടെ ഈ ആൽഫ കാർബണിന് എത്ര നൈബർ ഉണ്ട് മക്കളെ, തൊട്ടപ്പുറത്ത് എടുക്കുന്ന രണ്ട് കാർബണും എന്താണ് നൈബർ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവനും എന്താണ് മക്കളെ, ഇവനും ബീറ്റ കാർബൺ ആണ്, ഇവനും ബീറ്റ കാർബൺ ആണ്. അടി കൂടല്ലേ, അടി വരും ഇവിടെ, എന്തായാലും ഒരു അടി വരും. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, ഇവർ എങ്ങനെയാണ് ഈ OH-ന് വേണ്ടിട്ട് അടി കൂടാന്ന് നമുക്ക് നോക്കാം. നോക്കാം, അപ്പൊ എന്താണ് ഈ ബീറ്റ കാർബണും ഈ ബീറ്റ കാർബണും ഉണ്ട്, രണ്ട് ബീറ്റ കാർബൺ ഉണ്ട്. ഈ ബീറ്റ കാർബൺ എത്രയാണ് മക്കളെ, 3 ഹൈഡ്രജൻ ആണ് ഉണ്ടാവുക, നമുക്കറിയാം അല്ലേ, CH3 ആണ് അട്ടത്ത് വരാം. ഇവിടെ മക്കളെ എന്താ വരാ, 2 ഹൈഡ്രജൻ ആയിട്ടാണ് വരാം. നമുക്കറിയാം ഓൺലൈൻ സ്ട്രക്ചർ ഒന്ന് ഇലോങ്ങേറ്റ് ഇത് വരച്ചു കഴിഞ്ഞാൽ, കംപ്ലീറ്റ് സ്ട്രക്ചർ വരച്ചു കഴിഞ്ഞാല് CH3 ആണ് അവസാനം എന്ത് ചെയ്യാം, രണ്ടാമത്തെ പൊസിഷനാണ് ഇറക്കുന്നത്. അപ്പൊ CH2 ആണ് എടുക്കുക, അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. അപ്പൊ 2 ബീറ്റ കാർബൺ ഉണ്ട്, 1 ആൽഫ കാർബൺ ഉണ്ട്. ഇനി ഇവിടെ ഹൈ ഇലക്ട്രോൺ നെഗറ്റിവിറ്റി ഓഫ് ക്ലോറിൻ എന്ത് ചെയ്യുന്നു, ക്ലോറിന്റെ മണ്ടയിലേക്ക് 2 ഇലക്ട്രോണും ചാടുന്നു.
അങ്ങനെ ഈ ആൽഫയ്ക്ക് എന്ത് ചെയ്യുന്നു ആൽഫ പൊസിഷനിൽ ഒരു പോസിറ്റീവ് ചാർജ് കിട്ടുന്നു ആൽഫ പൊസിഷനിൽ ഒരു പോസിറ്റീവ് ചാർജ് കിട്ടുന്നു അപ്പോൾ ഇവിടെ ഒരു OH- മൈനസ് വരുന്നുണ്ടല്ലോ മക്കളെ OH- മൈനസ് ബേസ് വരുന്നുണ്ടല്ലോ ദേ നടക്കുന്നു രണ്ട് ബീറ്റ പൊസിഷൻസ് ഈ രണ്ട് ബീറ്റ പൊസിഷനിലേക്ക് ആര് പോകും OH അങ്ങനെയൊന്നുമില്ല ഏത് ഹൈഡ്രജൻ ആണോ എനിക്ക് തരാൻ പോകുന്നത് ഏത് ഹൈഡ്രജൻ തരാം ഏത് ബീറ്റ കാർബൺ അവനെ ഹൈഡ്രജൻ എന്താ അവനെ പിടിച്ചു കൊണ്ടുപോകാന്നുള്ളതാണ് ബീറ്റ എന്താണ് നമ്മുടെ കിടക്കുന്ന ബേസിന്റെ പ്രത്യേകത അപ്പൊ നമുക്ക് നോക്കാം രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാവണം രണ്ട് കണ്ടീഷൻ ആയിട്ട് തിരിച്ച് വരയ്ക്കണം രണ്ട് കണ്ടീഷൻ ആയിട്ട് വരയ്ക്കണം ഇപ്പൊ നോക്കാം ഫസ്റ്റ് നമ്മുടെ എന്താ ആദ്യത്തെ ബീറ്റ പൊസിഷൻ തന്നെ ആദ്യത്തെ ബീറ്റ പൊസിഷനിൽ നിന്ന് ഒരു ഹൈഡ്രജൻ കൊണ്ടുപോകണം എങ്കിലും ഇവനും ഇവനും കൂടി റിയാക്ട് ചെയ്യാണ് അപ്പോൾ ഫസ്റ്റ് നമ്മൾ അടുത്ത് കിടക്കുന്ന എൻഡിൽ കിടക്കുന്ന കാർബൺ ബീറ്റ കാർബണിൽ നിന്ന് ഹൈഡ്രജൻ എടുക്കാൻ പോവാണ് അപ്പൊ എന്ത് ചെയ്യും ഈ ഒരു ബോണ്ട് ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു ഹൈഡ്രജൻ കൊണ്ട് എങ്ങനെ പോകും തൊട്ടപ്പുറത്ത് കിടക്കുന്ന കാർബൺ കാർബൺ ബോണ്ടിലേക്ക് പോകും നമുക്ക് എന്ത് കിട്ടി ഇവിടുത്തെ ഒരു ഹൈഡ്രജൻ പോയി ഡബിൾ ബോണ്ട് അറ്റത്ത് വന്നു ഡബിൾ ബോണ്ട് അറ്റത്ത് വന്നു ക്ലിയർ ആണല്ലോ മക്കളെ ബോണ്ടിലെ വെച്ചപ്പോ ക്ലിയർ ആയില്ലേ മക്കളെ ക്ലിയർ ആണോ എങ്ങനെയാണോ ഡബിൾ ബോണ്ട് വന്നത് ക്ലിയർ ആയോ നോക്കാം ബാക്കി രണ്ട് ഹൈഡ്രജൻ അവിടെ കാണിച്ചിട്ടില്ല രണ്ട് ഹൈഡ്രജൻ അവിടെ തന്നെയുണ്ട് ഈ ഒരു ഹൈഡ്രജൻ ഈ ഒരു ഹൈഡ്രജനിൽ നിന്നാണ് നമ്മൾ പറയുന്ന ഈ ബീറ്റ ഹൈഡ്രജൻ ഈ ഒരു ഹൈഡ്രജനെ എന്ത് ചെയ്യാണ് ഒഴിച്ചും കൂടി റിയാക്ട് ചെയ്യുമ്പോ ഇവന്റെ ബോണ്ട് എന്ത് പോകുന്നു ഈ രണ്ട് കാർബണുകളുടെ എൻഡിലേക്ക് പോകുന്നു അപ്പൊ എന്ത് ചെയ്യുന്നു ആ കാർബണും ഒന്നാമത്തെ കാർബണും രണ്ടാമത്തെ കാർബണും തമ്മിൽ ഒരു ഡബിൾ ബോണ്ട് ഫോം ചെയ്തു ഓക്കെ യെസ് ക്ലിയർ അപ്പൊ ഇത് ഫസ്റ്റ് ഒരു റിയാക്ഷൻ കിട്ടി അപ്പൊ ഇനി ആ ഓക്സിജൻ എന്താണ് OH- മൈനസ് തന്നെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന എങ്ങോട്ട് പോവാണ് ഈ എച്ചിന്റെ അടുത്തേക്ക് പോവാന്ന് വിചാരിക്കാം ഈ എച്ചിന്റെ അടുത്തേക്ക് പോകുമ്പോ എന്ത് ചെയ്യും ഇവൻ ഈ എൻഡിലേക്ക് പോകും അപ്പുറത്ത് കിടക്കുന്ന കാർബണിലേക്ക് പോകും അത് കാരണം ഇവിടെ നിന്നാണ് ക്ലോറിൻ പോയേക്കണം അപ്പൊ ഇങ്ങോട്ട് വരിക അപ്പുറത്തേക്ക് തന്നെയാണ് പോവാ അപ്പൊ നമുക്ക് ഇത് എങ്ങനെ എഴുതാൻ പറ്റും മക്കളെ അപ്പൊ ഇവിടെ നിന്നാണ് പോയത് അപ്പൊ ഡബിൾ ബോണ്ട് വന്നു ഇവിടെ ഡബിൾ ബോണ്ട് വന്നു അങ്ങനെ രണ്ട് ടൈപ്പ് പ്രൊഡക്റ്റ് ആണ് നമുക്ക് ഉണ്ടാവുക ഈ ഒരു റിയാക്ഷനില് രണ്ട് ബീറ്റ കാർബൺ ഉള്ളത് കൊണ്ട് നമുക്ക് രണ്ട് പ്രൊഡക്റ്റ് ആണ് ഉണ്ടാവുക ഇവിടെയാണ് നമുക്കൊരു ന്യൂ റൂൾ പഠിക്കാനുള്ളത് സെയ്ഡ്സ് എഫ് റൂൾ എന്താണ് നമുക്ക് സെയ്ഡ്സ് എഫ് റൂൾ ആണ് കേട്ടോ സെയ്ഡ്സ് എഫ് റൂൾ നമുക്ക് പഠിക്കാനുള്ളത് സെയ്ഡ്സ് എഫ് റൂൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂൾ ആണ് മക്കളെ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അപ്പൊ ഫസ്റ്റ് പ്രൊഡക്റ്റ് കിട്ടി രണ്ടാമത്തെ പ്രൊഡക്റ്റ് കിട്ടി നമുക്ക് അപ്പൊ ഇനി നമ്മൾ ഈ സെയ്ഡ്സ് എഫ് റൂൾ വെച്ചിട്ടാണ് ഇതിൽ ഏതാണ് മേജർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാവുന്നുണ്ട് പക്ഷെ ഇതിൽ ഉണ്ടാകുന്ന മേജർ പ്രൊഡക്റ്റ് ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത് നമ്മൾ ഈ റൂൾ വെച്ചിട്ടാണ് അതായത് സെയ്ഡ്സ് എഫ് റൂൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എലിമിനേഷൻ റിയാക്ഷനിലൂടെ ഫോം ചെയ്യുന്ന ഒരു ആൽക്കീൻ ഒരു ആൽക്കീൻ അതായത് ഡബിൾ ബോണ്ടഡ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു കോമ്പൗണ്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ആരുടെ കയ്യിലാണോ കൂടുതൽ ആൽഫ ഹൈഡ്രജൻ ഉള്ളത് ആരുടെ കയ്യിലാണോ കൂടുതൽ ആൽഫ ഹൈഡ്രജൻ ഉള്ളത് അവനായിരിക്കും മോർ സ്റ്റേബിൾ അവനായിരിക്കും അവിടുത്തെ മേജർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അപ്പൊ എന്താണ് മക്കളെ മോർ ആയിട്ടുള്ള മോർ ആൽഫ ഹൈഡ്രജൻ ഉള്ള ആളായിരിക്കും എന്താണ് മേജർ പ്രൊഡക്റ്റ് മനസ്സിലായോ അപ്പൊ മോർ ആൽഫ കാർബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആൽഫ കാർബൺ ആയിട്ട് ഫംഗ്ഷണൽ ഗ്രൂപ്പ് വരുന്നില്ല ആൽഫ കാർബൺ ആയിട്ട് ആരെ വരുന്ന ഡബിൾ ബോണ്ടിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന കാർബൺ ആറ്റംസ് ആണ് നമ്മൾ ആൽഫയായിട്ട് കൺസിഡർ ചെയ്തിരിക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഒരു ഡെഫിനിഷൻ കൂടി ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് കോമ്പൗണ്ടിലേക്ക് നോക്കാണെന്നു ഫസ്റ്റ് കോമ്പൗണ്ടിലേക്ക് നോക്കാണ് ഈ രണ്ട് കാർബൺ ആറ്റത്തിലാണ് ഡബിൾ ബോണ്ട് കിടക്കുന്നത് അവന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ കാർബൺ ആറ്റം അവിടെ എത്ര ആൽഫ കാർബൺ ഉണ്ടാവും മക്കളെ രണ്ടാമത്തെ പൊസിഷൻ ആണ് ഇവിടെ CH3 ആണ് ഇവിടെ CH2 ആണ് വരിക അപ്പൊ രണ്ട് ഹൈഡ്രജൻ ആയിരിക്കും ഈ കാർബണുമായി ബോണ്ട് ചെയ്തിട്ടുണ്ടാവാം അപ്പൊ ഇവിടുത്തെ ആൽഫ ഹൈഡ്രജൻ എത്രയാണ് ആൽഫ ഹൈഡ്രജൻ എത്രയാണ് മക്കളെ 2 ആണ് ഉറപ്പാണല്ലോ മനസ്സിലായോ 2 ആണ് ആൽഫ കാർബൺ എന്ന് ആൽഫ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ക്ലിയർ ആയോ ആൽഫ ഹൈഡ്രജൻ 2 ആണെന്ന് ക്ലിയർ ആയോ രാജശ്രീ യെസ് യെസ് ഓക്കെ അപ്പോ രണ്ട് എന്താണ് ഡബിൾ ബോണ്ടിന് തൊട്ടപ്പുറത്തുള്ള വേറെ കാർബൺ ഇല്ല അവിടെ അതുകൊണ്ട് ഈ രണ്ടാമത്തെ കാർബണായിട്ട് എന്താണ് ഈ രണ്ടാമത്തെ കാർബണായിട്ടിന്റെ തൊട്ടപ്പുറത്ത് വരുന്ന കാർബണായിട്ടാണ് നമ്മൾ ആൽഫയായിട്ട് എടുക്കുന്നത് അതിൽ രണ്ട് ഹൈഡ്രജൻ ആയിട്ടുണ്ട് ആൽഫ ഹൈഡ്രജൻ ആയിട്ടുണ്ട് രണ്ടാമത്തെ പ്രൊഡക്റ്റിലേക്ക് വരാം സെക്കൻഡ് പ്രൊഡക്റ്റിലേക്ക് വരാം സെക്കൻഡ് പ്രൊഡക്റ്റിൽ നോക്കുമ്പോൾ നോക്കും മക്കളെ എന്താണ് ഇത് രണ്ടും ഡബിൾ ബോണ്ടാണ് ഇവന് ഇവിടെയും ഒരു എന്തുണ്ട് CH3 ഉണ്ട് ഈ അറ്റത്തും CH3 ഉണ്ട് അപ്പൊ ഡബിൾ ബോണ്ടുമേ രണ്ട് കാർബണാറ്റമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഡബിൾ ബോണ്ടിന്റെ കാർബണാറ്റത്തുമേ രണ്ട് കാർബണാറ്റമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഈ കാർബണായിട്ട് ഒരാൾക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതും ഒരു അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇതും ആൽഫ കാർബൺ അല്ലേ ഇതും ആൽഫ കാർബൺ അല്ലേ അല്ലേ അപ്പൊ ഇവിടെ എത്ര ഹൈഡ്രജൻ ആറ്റമുണ്ട് മക്കളെ ഇവിടെ മൂന്ന് ഹൈഡ്രജൻ ആറ്റമുണ്ട് ഇവിടെ എത്ര ഹൈഡ്രജൻ ആറ്റമുണ്ട് മക്കളെ ഇവിടെയും മൂന്ന് ഹൈഡ്രജൻ ആറ്റമുണ്ട് ടോട്ടൽ എത്ര വന്നു
alpha hydrogen nu parayunnathu etra mon makale 6 ones alpha hydrogen etra mon makale 6 ones simple aile aarayirikkum major product first product aano second product aano major edayirikkum makale major product veriya yes second product aano major product idana endana major product appo idana aarikku endayirikkum minor product क्लियर आयो मे अब मैन प्रोडक्ट 20% प्रोडक्ट स्टैंडर्ड ओके अब इधर एक सेट्स ऑफ रूल वाला इंपॉर्टेंट है ना मक्कले सेट्स ऑफ रूल ना इधर वाला इंपॉर्टेंट है रूल आना अब एक्चुअली सेट्स ऑफ रूल हमको पहले ही दिले डिफाइन किया है इधर साथ ही क्यों इप्पो उन टीचर को हमने और एक कंडीशन वाला इंदर मोर अल्फा हाइड्रोजन एटम मिल लगा मोर अल्फा हाइड्रोजन एटम मिल ला आले इंदा ना हमारे मेजर प्रोडक्ट का हमारे मेजर अलग डबल बॉन्ड में आ एटम कूड़ल अल्केल ग्रूप सब्स्टिट्यूट आइटल एटम कूड़ल अल्केल ग्रूप ट्रिक ई प्रोडक्ट कंडा प्रोडक्ट वरच आवश्यक अब ट्रिक ऐसी प्रोडक्ट आयु नमुक मेजर प्रोडक्ट एलिमिनेशन रिएक्शन मेजर प्रोडक्ट प्रोडक्ट नाम सब्सट्रैक्ट हालो वाले एलिमिनेशन रिएक्शन हाइड्रोजन हाइड्रोजन मेजर प्रोडक्ट हाइड्रोजन मेजर प्रोडक्ट प्रोडक्ट बीटा मैन प्रोडक्ट क्लियर आयो मे अब सेट्स ऑफ रूल मकें सेट्स ऑफ रूल आल्केन मकल आल्केन विच हैज मैक्सिमम नंबर ऑफ अल्फा हाइड्रोजन आटम मैक्सिमम आल्केन द मेजर प्रोडक्ट द मेजर प्रोडक्ट ऑफ द एलिमिनेशन रिएक्शन इन द अकॉर्डिंग टू सेट्स ऑफ रूल अनुसरिच्च विच कंटेन greater number of alpha hydrogen atom greater illa alli more alpha hydrogen atom illa compound aayirikkum avadte major product nu parayunnathu aa major product ne aanu nammal endu vilikkunnathu states of product nu vilikkunnathu nammal states of product nu vilikkunnathu ini adile korchu important aayirulla korchu rendu conditions kodi teacher parayana adayid aarekkana ee elimination reaction theriyam ipdi teacher parayana ipo alcohol theranu parayunu adayid alcoholic mediyathil illa KOH varunnathu theranu parayunu adupole thanne vera एलिमिनेशन रिएक्शन मत आल्केन
ഡിഫറൻസ് ആണ് കേട്ടോ പറയണം. ഡിഫറൻസ് ആണ് ഈവൺ ആൻഡ് ഇ ടു എലിമിനേഷൻ റിയാക്ഷൻ. എന്താണ് മക്കളെ?
E1 and E2. E1 and E2 reaction. Rearrangement is possible.
rearrangement of carbocation is possible. Rearrangement in carbocation. Carbocation only le endana in arrangement ennu parayunnathu engana makale possible aanu. Rearrangement in carbocation is possible. Idaanu nammal endana ithriyamaana endana even reaction ennu parayunnathu. Idu namukku arayam ee two reaction le edokkiya varanu nenchittundengil reagent aayittu varanathile strong base aanu vera. Strong base aanu vera. Strong base aanu ee two elimination reaction tharunnathu. For example ennu parayunnathu alcoholic aayittla KOH adule NaNH2 सोडामाइड अब बल्कि इंटरनल एनर्जी एक्सटर्नल एनर्जी आवश्यक अवे हीट आवश्यक इन कार्बोकैटियन नॉट फॉर्म्ड सीसी ने जो कार्बोकैटियन है ना मतलब नॉट फॉर्म्ड आ रहा है ना इंदर रीअरेंजमेंट नॉट पॉसिबल रीअरेंजमेंट ने नॉट पॉसिबल आ रहा मतलब क्लियर है ये मतलब इतनी आना इतनी आना हमको एग्जांपल आई था पर अगर डिफरेंस आई था ईवन ई टू रिएक्शन ले डिफरेंस नॉर्मल है ना मतलब मेकानिज़म यूनिमोलिक्युलर एलिमिनेशन ऑर्डर एंड मोलिक्युलैरिटी वन यूनिमोलिक्युलर एलिमिनेशन रिएक्शन द रेट ऑफ द रिएक्शन इज ओनली डिपेंड्स अपॉन द कॉन्सेंट्रेशन ऑफ ए हैलो आल्केन रेट ऑफ द रिएक्शन डिपेंड अब यूनिमोलिक्युलर एलिमिनेशन रिएक्शन ओके अब ഇനി നമ്മൾ പറഞ്ഞു എന്താണ് ഒരു വീക്ക് ബേസ് ആണ് നമ്മൾ അവിടെ എടുത്ത എലിമിനേഷൻ റിയാക്ഷനിൽ ഇൻ പ്രസൻസ് ഓഫ് എന്താണ് ഹീറ്റർ ഹീറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയാണ് ഇപ്പോ നേരത്തെ എടുത്ത ഒരു എക്സാമ്പിൾ തന്നെ പറയാണെങ്കിൽ സിയർ ടു ക്ലോറോ ബ്യൂട്ടേൻ ഇവിടെ നമുക്ക് റിയാക്ഷൻ എന്താണ് വരെ മക്കളെ ഇവിടെ റിയാക്ഷൻ എടുക്കാൻ വെച്ചിട്ട് C2H5OH എന്തിയാണ് ഹീറ്റർ പ്ലസ് ഹീറ്റർ ഇതാണ് റിയാക്ഷൻ ഇതാണ് ഈവൻ എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത് ഈവൻ എലിമിനേഷൻ റിയാക്ഷൻ ആണ് അപ്പോൾ നമുക്ക് അറിയാം ഈവൻ എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നിർബന്ധമായിട്ട് അവിടെ ആരെ കിട്ടാ സ്റ്റേറ്റ്സ് ഓഫ് പ്രോഡക്റ്റ് ആണ് കിട്ടാ സ്റ്റേറ്റ്സ് ഓഫ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എൻഡിൽ കിടക്കുന്ന എന്താണ് എൻഡിൽ കിടക്കുന്ന ഹൈഡ്രജൻ ഒരിക്കലും പോവില്ല അതായത് എൻഡിൽ രണ്ട് കിടക്കുന്ന ബീറ്റ ഹൈഡ്രജൻ ഒരിക്കലും എലിമിനേഷൻ നടക്കില്ല മിഡിൽ കിടക്കുന്ന ബീറ്റ ഹൈഡ്രജൻ ആണ് പോവുക അങ്ങനെ ഇവർ ബിറ്റ് ഇവർ ഇങ്ങോട്ട് പോകുന്നു അപ്പോൾ ഇവർ തമ്മിൽ എന്ത് ചെയ്യുന്നു ഒരു ഡബിൾ ബോണ്ട് വരുന്നു നമുക്ക് എന്ത് കിട്ടി ഒരു പ്രോഡക്റ്റ് കിട്ടി എന്താണ് प्रोडक्ट मेजर प्रोडक्ट जनरेशन ऑफ कार्बोकैटियन
अब नमक वीक बेस मतलब वीक बेस आये नमुक इवे नोक नई कॉम्पाउंड इवे सी एल अवड़े आर फस्ट अब आर मे सी टू एच फाइव प्लस डेल्टा फोमी इवे कार्बन हई हई इलेक्ट्रो नेगेटिव क्लोरीन कंप्लीट फर्स्ट क्लोरीन क्लोरीन किटी प्रोडक्ट वित् प्लस चार्ज कार्बोकैटायन आर्बोकैटायन नमें क्लोरीन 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 एंटी क्लोरीन पोसीशन सैन वो पोसीशन पॉजिटिव सैन वो ओके ओके क्लियर मक्कले क्लियर हाइड्रोजन हाइड्रोजन बीटा हाइड्रोजन ई प्रोडक्ट मूं बीटा हाइड्रोजन इवे बीटा हाइड्रोजन ओके अब नमें बीटा हाइड्रोजन टीचर इवेर बीटा हाइड्रोजन कारण नोक बीटा हाइड्रोजन बीटा हाइड्रोजन हॉफमैन प्रोडक्ट आज अब मेजर प्रोडक्ट अल इवे मेजर प्रोडक्ट आरानी ऑफ प्रोडक्ट सोरी प्रोडक्ट आेट्स ऑफ प्रोडक्ट वरुद्ध नाम हाइड्रोजन अब हाइड्रोजन टीचर का बाकी हाइड्रोजन ई हाइड्रोजन का अब इवे मे आरा वह हाइड्रोजन एथनॉल टीचर मेटी वो सी टू एच फाइव नेगेटिव चार्ज नेगेटिव चार्ज इवन इलेक्ट्रॉन एवं परस्पर बोंड अवे बोंड रामा प्रोडक्ट प्रोडक्ट जनरेशन ऑफ कार्बोकैटायन जनरेशन ऑफ कार्बोकैटायन फर्स्ट रिएक्शन फर्स्ट रिएक्शन अड़ा स्टेप स्टेप टू आटेप फॉर्मेशन ऑफ बीटा एलिमिनेशन ऑक्सीजन हाइड्रोजन बोंड पॉजिटिव चार्ज डबल बोंड फॉर्म ब्यूट टू इन कटी इतना सेम अल प्रोडक्ट ब्यूट टू इन क्लियर मकल मेकानिज़म मकल फर्स्ट स्टेप सेकंड स्टेप रू स्टेप मकल टीचर स्टेप फर्स्ट स्टेप सेकंड स्टेप ओके अब एक्चुअली इवन रिएक्ट मकल सेकंड स्टेप रियाक्शन सेकंड स्टेप क्लियर ओके प्रोडक्ट ऐसा मकल प्रोडक्ट ओके क्लियर इन
നോക്കട്ടെ മക്കളെ ടീച്ചർ ഒരു ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞുതരാം ഇതില ഇത് നോക്കിയേ ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ മക്കളെ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയേ ഒരാൾ മുകളിലേക്കും ഒരാൾ അടിയിലേക്കാണ് കാണിച്ചിരിക്കുന്നത് അപ്പോൾ ആൽക്കേനിൽ കാണിക്കുന്ന ഒരു ഐസോമറിസമാണ് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയറിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് സ്റ്റീരിയോ ഐസോമറിസത്തിൽ നമ്മൾ രണ്ട് ഐസോമറിസംസ് പഠിക്കുന്നുണ്ട് ഒപ്റ്റിക്കൽ ഐസോമറിസം ആൻഡ് ജോമെട്രിക്കൽ ഐസോമറിസം എന്ന് പറയുന്നത് അതിലെ ആൽക്കെയിൻസ് ആണ് ജോമെട്രിക്കൽ ഐസോമറിസം കാണിക്കുന്നത് ആ ജോമെട്രിക്കൽ ഐസോമറിസത്തിൽ കാണുന്ന രണ്ട് ഐസോമറിസം ആണ് സിസ് ഐസോമറിസം ആൻഡ് ട്രാൻസ് ഐസോമറിസം എന്ന് പറയുന്നത് അപ്പൊ നോക്കുമ്പോൾ ഇത് സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലെ അതുകൊണ്ട് തന്നെ ഇതൊരു ട്രാൻസ് പ്രൊഡക്റ്റ് ആണ് കിട്ടുക നമുക്ക് എന്ത് കിട്ടുക നമ്മളെ ട്രാൻസ് ആണ് കിട്ടുക ട്രാൻസ് ആണ് എന്ത് കിട്ടുന്നത് ഈ പ്രൊഡക്റ്റ് സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ട്രാൻസ് ഐസോമറിസം ആണ് കാണിക്കുന്നത് ക്ലിയർ ആയല്ലോ അപ്പൊ ഈ നോക്കൊന്ന് എഴുതിട്ടോ അടുത്തൊരു എക്സാമ്പിൾ എന്റെ മക്കളൊന്ന് ബീറ്റ എലിമിനേഷൻ റിയാക്ഷൻ കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നിർത്തിയിട്ട് എന്ത് ചെയ്യാം ഇതിന്റെ ഒരു പ്രോഡക്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് നോക്കി പ്രോഡക്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് നോക്കി ആ പ്രോഡക്റ്റിന്റെ ഐ പി സി ഒന്ന് എഴുതി നോക്കിയൊക്കെ ഇപ്പൊ നോക്കാം ഓക്കെ ടീച്ചർ പറഞ്ഞുതരാം നോക്കാട്ടോ ഇപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് ടീച്ചർ പറയുന്നത് കേട്ടോ അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് പറയണം സ്റ്റെപ്പ് വൺ ആണ് എന്താണ് ഫോർമേഷൻ ഓഫ് കാർബോക്കാറ്റയോ കാർബോക്കാറ്റോന്റെ ഫോർമേഷൻ ആണ് ഉണ്ടാവുക എന്താ പറയാ ഇത് നോക്കിയത് ഇത് ഏത് തരം കോമ്പൗണ്ട് ആണോ മക്കളെ ഇവിടെ ഈ ഒരു കാർബണാറ്റം ഫംഗ്ഷണൽ ഗ്രൂപ്പിലെ ഈ കാർബണാറ്റം ഇവിടെ ഒരു കാർബണാറ്റത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ ഒരു കാർബണാറ്റത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അറ്റ് എ ടൈം രണ്ട് കാർബണാറ്റത്തിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കോമ്പൗണ്ട് ഏത് ഡിഗ്രിയാ വരാ വൺ ഡിഗ്രി ടു ഡിഗ്രി ത്രീ ഡിഗ്രി ഏത് ഡിഗ്രിയാണ് കാണിക്കുക ഏത് ഡിഗ്രി കാർബോ കോമ്പൗണ്ട് ആണ് ഓർഗാനിക് കോമ്പൗണ്ട് ആണ് ടു ഡിഗ്രി കാർബോ എന്താണ് കോമ്പൗണ്ട് ആണ് ഇത് ടു ഡിഗ്രി കോമ്പൗണ്ട് ആണ് ഓക്കെ ആണ് സെക്കൻഡറി കോമ്പൗണ്ട് ആണ് കാരണം ഈ ഫംഗ്ഷണൽ ഗ്രൂപ്പുള്ള കാർബണാറ്റ് എന്ന് പറയുന്നത് അറ്റ് എ ടൈമിൽ രണ്ട് കാർബണാറ്റായിട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ മൂന്നാമത്തെ കാർബണാറ്റത്തിലാണ് അവർ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സോ ഇത് സെക്കൻഡറി കോമ്പൗണ്ട് ആണ് സെക്കൻഡറി ഹാലോ ആൽക്കെയിൻ ആണ് നമ്മൾ എടുത്തിരിക്കുന്ന പ്രൊഡക്റ്റ് ഇവിടെ ഒരു സി എച്ച് ത്രീ ഉണ്ട് ഈ സി എച്ച് ത്രീ ടെർഷ്യറി ആയിട്ട് ഇരിക്കുന്നത് പക്ഷെ നമുക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല നമ്മൾ നോക്കേണ്ടത് എവിടെയാണ് എവിടെയാണോ ഫംഗ്ഷണൽ ഗ്രൂപ്പ് കയറിയിരിക്കുന്നത് ആ ഫംഗ്ഷണൽ ഗ്രൂപ്പ് എത്ര കാർബണാറ്റത്തും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ആ ഡിഗ്രി ആയിരിക്കും നമ്മൾ നോക്കുന്നത് അതായത് സെക്കൻഡറി കാർബണാറ്റമാണ് കാർബൺ കോമ്പൗണ്ട് ആണ് അത് ഹാലോ ആൽക്കെയിൻ ആണ് അത് അപ്പോ ഇവിടെ നമുക്കറിയാം ഫോർമേഷൻ ഓഫ് കാർബോ കേറ്റിയോൺ ആണ് അപ്പൊ എന്ത് ചെയ്തു ഇവൻ ഈ കംപ്ലീറ്റ് ഇലക്ട്രോണിൽ കൊണ്ടുപോയി സി എൽ നെഗറ്റീവ് ആയിട്ട് പോയി അപ്പൊ ഈ ഒരു ആൽഫ പൊസിഷനിൽ എന്ത് വന്നു ഒരു പോസിറ്റീവ് ചാർജ് വന്നു നമുക്ക് കാർബോ കേറ്റിയോൺ കിട്ടിയ എങ്ങനെയാണ് സി എച്ച് ത്രീ ആണത് ഇവിടെ എന്താണ് ഒരു പോസിറ്റീവ് സൈൻ കിട്ടി ഒരു പോസിറ്റീവ് സൈൻ കിട്ടി അപ്പൊ നോക്കുക മക്കളെ ഇവിടെ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ ഒരു കോമ്പൗണ്ട് ഈ ഒരു കോമ്പൗണ്ടിന് ടീച്ചർ ഇലാബറേറ്റ് ചെയ്തതാണെങ്കിൽ കണ്ടൻസർ ഫോമിലേക്ക് മാറ്റുകയാണെങ്കിൽ എന്താ വരിക സി എച്ച് ത്രീ സി എച്ച് ത്രീ ഇതല്ലേ ഈ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാല് അതായത് ഇവന്റെ കയ്യിൽ ഒരു ഹൈഡ്രജൻ കൂടി ഉണ്ട് കേട്ടോ അപ്പൊ ഒരു ഹൈഡ്രജൻ ടീച്ചർ എന്ത് ചെയ്യാണ് ഇവിടെ കാണിക്കുകയാണ് ഒരു ഹൈഡ്രജൻ ടീച്ചർ ഇവിടെ കാണിക്കുകയാണ് അപ്പൊ ഈ കോമ്പൗണ്ട് സെയിം ആണ് രണ്ടാമത് ഒരേ കോമ്പൗണ്ട് ആണ് ഇവന്റെ മണ്ടയിലാണ് ഒരു പോസിറ്റീവ് ചാർജ് ഇരിക്കുന്നത് അവന്റെ രണ്ടാമത്തെ കാർബണാറ്റം മണ്ടയിലാണ് കാരണം ക്ലോറിൻ പോയി അപ്പൊ അവന്റെ മണ്ടയിലാണ് ആരിക്കുന്നത് ഈ പോസിറ്റീവ് ചാർജ് ഇരിക്കുന്നത് നോക്കാം മക്കളെ ഇവിടെ അത്യാവശ്യം ഈ കാർബോ കാറ്റയോൺ എന്ന് പറയുന്നത് എന്താണ് കിട്ടിയത് നമുക്ക് സെക്കൻഡറി ആണ് കിട്ടിയിരിക്കുന്നത് സെക്കൻഡ് ഡിഗ്രി കാർബോ കാറ്റയോൺ ആണ് നോക്കിക്കോ കോമ്പൗണ്ടിലേക്ക് നോക്കിക്കോ എന്താണ് ഈ കാർബൺ ഈ ഒരു കാർബണാറ്റത്തിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാർബണാറ്റത്തിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഇവൻ സെക്കൻഡ് ഡിഗ്രി കാർബോ കാറ്റയോൺ ആണ് ഈ നോക്കിയേ ഈ ഒരു ഹൈഡ്രജൻ നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ പൊസിഷനില് സി എച്ച് ത്രീ കിടക്കുന്ന പൊസിഷനില് ഈ കാർബണാറ്റം ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്ക് അവൻ ടെറിഷറി കാർബോ കാറ്റയോൺ തന്നിരുന്നേനില്ലേ ടെറിഷറി കാർബോ കാറ്റയോൺ തന്നിരുന്നേനില്ലേ അതായത് സെക്കൻഡറി കാർബോ കാറ്റയോൺ ആണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത് നമുക്ക് പക്ഷേ ഈ മീഥൈൽ ഗ്രൂപ്പ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന കാർബണാറ്റത്തിന് ഒരു ഹൈഡ്രജൻ ഉണ്ട് ആ ഹൈഡ്രജനായിട്ടാണ് എങ്ങനെയാലും ഇറങ്ങി പോയിരുന്നെങ്കിൽ നമുക്ക് ഹൈലി സ്റ്റേബിൾ ആയിട്ടുള്ള ടെറിഷറി കാർബോ കാറ്റയോൺ കിട്ടിയാലേ അപ്പൊ സെക്കൻഡറി കാർബോ കാറ്റയോൺ ഈസ് ലെസ് സ്റ്റേബിൾ ദാൻ ടെർഷ്യറി കാർബോ കാറ്റയോൺ ആണ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യമാണ് അപ്പോ ഇവിടെ എന്ത് നടക്കും ഒരു റീ അറേഞ്ച്മെന്റ് നടക്കും അതാണ് മക്കളെ നടക്കുന്നത് ഒരു റീ അറേഞ്ച്മെന്റ് റിയാക്ഷൻ നടക്കുകയാണ് ദ റീ അറേഞ്ച്മെന്റ് റീ അറേഞ്ച്മെന്റ് പോസിബിൾ ആണ് ഈ വൺ റിയാക്ഷനിൽ അപ്പൊ നോക്കുക ഇവിടെ ഈ ഹൈഡ്രജൻ ഉണ്ടല്ലോ മക്കളെ ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത് എന്ത് ചെയ്യും ഇവിടെ പോസിറ്റീവിന്റെ മണ്ടയിലേക്ക് വരണം
ഈ പോസിറ്റീവിന്റെ മണ്ടയിലേക്ക് വരണമെങ്കിൽ ഇവൻ പോസിറ്റീവ് ആയിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? പോസിറ്റീവ് ആയിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. പോസിറ്റീവ് ആയി വന്നു കഴിഞ്ഞാൽ അറിയിപ്പോ പോണം പറയും, ഓടിക്കോ ഓടിക്കോ എന്ന് പറയും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? നെഗറ്റീവ് ആയിട്ട് വരണം. നെഗറ്റീവ് ആയിട്ട് വരാന്ന് പറയുമ്പോൾ ആരാണ് വരുന്നത്? ഹൈഡ്രൈഡ്. എച്ച് നെഗറ്റീവ് എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? ഹൈഡ്രൈഡ് ആണ്. അതായത് ഈ കാർബണിന്റെ കയ്യിൽ നിന്നുള്ള ഇലക്ട്രോൺ എന്ത് ചെയ്യും? പിടിച്ചു വാങ്ങും. എന്നിട്ട് ഹൈഡ്രജൻ കംപ്ലീറ്റ് ഇലക്ട്രോണെ പിടിച്ചു വാങ്ങി. അങ്ങനെ എന്താണ്? എച്ച് മൈനസ് ആവാണ്. അങ്ങനെ എന്ത് നടക്കുന്നു മക്കളെ? ഇവിടെ എന്താണ്? ഹൈഡ്രൈഡ് റീഅറേഞ്ച്മെന്റ്. ഹൈഡ്രൈഡ് റീഅറേഞ്ച്മെന്റ് ഉണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ് മക്കളെ? ഫോർ അറ്റൈൻ സ്റ്റേബിൾ സ്റ്റേറ്റ്. സ്റ്റേബിൾ സ്റ്റേറ്റ്, മോർ സ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെക്കൻഡറി സ്റ്റേറ്റിനേക്കാളും എന്താണ്? ടെർഷ്യറി ആണ് സ്റ്റേബിൾ. അപ്പൊ എന്ത് ചെയ്യും? ഈ എച്ച് മൈനസ് എന്ന് പറയുന്നത് എവിടെ പോകും? ഈ പ്ലസ് ചാർജിലേക്ക് പോകും. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടി? കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ എന്തുണ്ട്? സി എച്ച് ത്രീ ഉണ്ട്. ഓക്കെ, ഇവിടെ എന്ത് വന്നു? ഇവിടെ ആ ഹൈഡ്രജൻ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നു. ആ ഹൈഡ്രജൻ പോയത് കൊണ്ട് ഇലക്ട്രോണിക് കൊണ്ട് പോയത് കാരണം ഈ പൊസിഷനിൽ എന്ത് കിട്ടി? പോസിറ്റീവ് ചാർജ് കിട്ടി. അപ്പോ ഈ ഒരു ഹൈഡ്രൈഡ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മാർക്കോണിക് ഓഫ് റൂൾ പഠിച്ചപ്പോൾ ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. റീഅറേഞ്ച്മെന്റ് അല്ലെങ്കിൽ ഷിഫ്റ്റ്. ഇവിടെ ഹൈഡ്രൈഡ് ഷിഫ്റ്റ് ആണ് ഉണ്ടായത്. എന്താണ്? ഹൈഡ്രൈഡിന്റെ ഷിഫ്റ്റിംഗ് ആണ് ഉണ്ടായത്. ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് റിയാക്ഷൻ ആണ്, ഷിഫ്റ്റിംഗ് ആണ് ഇവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ മീതായ ഷിഫ്റ്റിംഗ് ഉണ്ടാവുന്നു ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഷിഫ്റ്റിംഗ് റിയാക്ഷൻസ് ആണ്, അതായത് എവിടെയാണോ ടെർഷ്യറി കിടക്കുന്നത് ആ ടെർഷ്യറി ആവുമ്പോഴാണ് സ്റ്റെബിലിറ്റി കിട്ടുക. അല്ലെങ്കിൽ പ്രൈമറി ഉണ്ടാവുമെങ്കിൽ സെക്കൻഡറി ആവുമ്പോഴാണ് സ്റ്റെബിലിറ്റി കിട്ടുക. അപ്പൊ അവര് ഹൈഡ്രൈഡുകളോ അല്ലെങ്കിൽ മീതായ ഗ്രൂപ്പുകളോ അവിടെ എന്ത് ചെയ്യുന്നു? ഷിഫ്റ്റ് ചെയ്യുന്നു. ഒരു പൊസിഷനിൽ നിന്ന് വേറെ ഷിഫ്റ്റിംഗ്, ഒരു പൊസിഷനിലേക്ക് ഷിഫ്റ്റിംഗ് നടക്കുന്നു. അതിനാണെന്ന് പറയുന്നത് റീ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ്? ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് ആണ് ഉണ്ടായത്. എച്ച് മൈനസ് ആയോണാണ് ഷിഫ്റ്റ് ചെയ്ത് പോയത്. അതുകൊണ്ട് തന്നെ ഡീഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് ആണ്, ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അങ്ങനെ കിട്ടിയിരിക്കുന്ന കാർബോ കാറ്റിയോൺ എന്താണ് മക്കളെ? നമുക്ക് ടെർഷ്യറി കാർബോ കാറ്റിയോൺ ആണ്. എന്താണ് മക്കളെ? ടെർഷ്യറി കാർബോ കാറ്റിയോൺ ആണ്. എന്തുകൊണ്ടാണ്? ഇതൊരു കാർബൺ, ഈ കാർബൺ ഈ ഒരു കാർബണേയും ഇവിടുത്തെ ഒരു കാർബണേയും ഇവിടുത്തെ ഒരു കാർബണേയും എന്ത് ചെയ്തിട്ടുണ്ട്? അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതായത് അറ്റ് എ ടൈമിൽ മൂന്ന് കാർബൺ ആറ്റംസ് ആയിട്ടാണ് ബോണ്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ടെർഷ്യറി ആണ്, 3° കാർബോ കാറ്റിയോൺ ആണ്. ഇസ് ഇറ്റ് ക്ലിയർ? ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് ക്ലിയർ ആയോ മക്കളെ? ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗ് ക്ലിയർ ആയോ? രാജശ്രീ, ഹൃദ്യ, യെസ്, ശ്രീറാം, ഓക്കെ ഓക്കെ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ആണ് അടുത്തത് മക്കളെ. അടുത്തത് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാണ് നമ്മൾ. എന്താണ് സ്റ്റെപ്പ്? 2 ആണ്. എന്തുണ്ടാവുന്നു നമുക്കറിയാം, ഓ എച്ച് ആണ് ഇവിടെ. എച്ച് സി ടു എച്ച് ഫൈവ്, ഇതാണ് പ്രൊഡക്റ്റ്. ഓക്സിജന്റെ കയ്യിൽ എന്തുണ്ട് മക്കളെ? ലോൺ പെയേഴ്സ് ഉണ്ട്. അപ്പൊ ഹൈ ഇലക്ട്രോ നെഗറ്റീവ് ആണ്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ഈ ഹൈഡ്രജനെ അറ്റാച്ച് ചെയ്യുന്നു. കാരണം അവനാണ് ബീറ്റ ഹൈഡ്രജൻ. ഇവിടെ ഒരു ബീറ്റ ഹൈഡ്രജൻ ഉണ്ട്, ഇവിടെ ഒരു ബീറ്റ ഹൈഡ്രജൻ ഉണ്ട്. പക്ഷെ എൻഡിലത്തെ ബീറ്റ ഹൈഡ്രജൻ ഹോഫ്മാൻ പ്രൊഡക്റ്റ് ആണ് തരിക. നമുക്ക് ആവശ്യം സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ആണ്. അപ്പൊ മിഡിലത്തെ ബീറ്റ ഹൈഡ്രജൻ ആണ് എടുക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് ഈ ഓയിസ് മൈനസ് വരുമ്പോ ഇവൻ പോസിറ്റീവ് ആവേണ്ടതുണ്ട്. അപ്പൊ അവന്റെ കയ്യിലുള്ള ആ ഇലക്ട്രോണും കൂടി എവിടേക്ക് കൊടുക്കുന്നു? ഈ ഒരു ബോണ്ടിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ നമുക്ക് ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്ത് കിട്ടി മക്കളെ? എന്ത് കിട്ടി? ഇവിടെ സി എച്ച് ത്രീ ഉണ്ട്, ഇവിടെ ഡബിൾ ബോണ്ട് വന്നു. ഇതാണ് നമ്മുടെ എന്ത് വന്നത്? സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. എന്താണ് മക്കളെ? സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ആണ്. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് ആണ് മക്കളെ, സെക്കൻഡ് സ്റ്റെപ്പ് ആണ് സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ഫോർമേഷൻ ആണ്. എന്തായാലും നമുക്ക് സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ഇസ് ഫോംഡ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ മക്കളെ? ഇസ് ഇറ്റ് ക്ലിയർ? അപ്പോ ഇത് സിംഗിൾ സ്റ്റെപ്പായിട്ട് നമുക്ക് ആ ഒരു റിയാക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ പ്ലസ് ഹീറ്റ് കേട്ടോ മക്കളെ, ഹീറ്റ് കാണിക്കും അവിടെ. പ്ലസ് ഹീറ്റ് കാണിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താ ആ സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് തന്നെയാണ് കിട്ടുക. ആ സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് സ്റ്റെപ്പിലൂടെയാണ് വരുന്നത്. അതായത് സെക്കൻഡറി കാർബോക്കാറ്റിയോൺ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അത് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഒരു ടെർഷ്യറി കാർബോക്കാറ്റിയോൺ ആയിട്ട് മാറി, ദെൻ അത് സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടി. അപ്പൊ അത് സെക്കൻഡ് എന്താ ഒരു ടു സ്റ്റെപ്പിലൂടെയാണ് നടക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ പറഞ്ഞു ഇതില് ഫസ്റ്റ് റിയാക്ഷൻ ആണ് സ്ലോ റിയാക്ഷൻ. അതായത് ഫസ്റ്റ് സ്റ്റെപ്പാണ് സ്ലോ റിയാക്ഷൻ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പാണ്, ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് റേറ്റ് ഡിറ്റർമൈൻഡ് സ്റ്റെപ്പ്. അതായത് റേറ്റ് കണ്ടുപിടിക്കാനുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് റേറ്റ് ഡിറ്റർമൈൻഡ് സ്റ്റെപ്പ്, അതാണ് ആർ ഡി എസ്. റേറ്റ് ഡിറ്റർമൈൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏതാണെന്നുള്ള ഈ ഫസ്റ്റ് റിയാക്ഷൻ ആണ്.
ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് റേറ്റ് ഡിറ്റർമൈൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ വൺ റിയാക്ഷനിലെ സെറ്റ് സ്റ്റെപ്പ് വൺ ഈസ് ദ റേറ്റ് ഡിറ്റർമൈൻ സ്റ്റെപ്പ്. അപ്പൊ ഈ വൺ റിയാക്ഷൻ ക്ലിയർ ആയല്ലോ മക്കളെ, ഈ വൺ റിയാക്ഷൻ ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ടു റിയാക്ഷൻ പഠിക്കാം. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തെടുത്തോളോ. അപ്പോ അടുത്ത മെക്കാനിസം ആണ് മക്കളെ, അടുത്ത മെക്കാനിസം എന്താണ്? ഈ ടു എലിമിനേഷൻ റിയാക്ഷൻ ആണ്. ഫുൾ ഫോം എന്താണ് മക്കളെ? ബൈ മോളിക്യുലർ എലിമിനേഷൻ റിയാക്ഷൻ ആണ്. ഓർഡർ മോളിക്യുലാരിറ്റി 2 ആണ്. ദ വെയിറ്റ് ഓഫ് റിയാക്ഷൻ ഡിപെൻഡ്സ് ബോത്ത് എന്താണ്, കോൺസെൻട്രേഷൻ ഓഫ് ബേസ് ആൻഡ് സബ്സ്ട്രേറ്റ് ആണ്. അവർ രണ്ടാളുടെയും എന്താണ് കോൺസെൻട്രേഷൻസ് അവിടെ റേറ്റിനെ ഡിപെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് സ്ട്രോങ് ബേസ് ആണ് നമ്മൾ എടുക്കുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് ആൽക്കോളിക് മീഡിയത്തിൽ KOH, അതുപോലെ സോഡ അമൈഡ്, ബൾക്കി ആയിട്ടുള്ള ന്യൂക്ലിയോഫൈൽസ്, അവരൊക്കെയാണ് നമ്മൾ ഈ റിയാക്ഷൻ എടുക്കുക. മാത്രമല്ല ഇതൊരു സിംഗിൾ സ്റ്റെപ്പ് റിയാക്ഷൻ ആണ്, സിംഗിൾ സ്റ്റെപ്പ് റിയാക്ഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. ക്ലിയർ ആയല്ലോ മക്കളെ? അപ്പോ ഇ ടു റിയാക്ഷൻ ആണ്. ഓക്കെ, അതായത് ഓർഡർ മോളിക്യുലാരിറ്റി എന്ന് പറയുന്നത് 2 ആണ്. ക്ലിയർ ആയല്ലോ മക്കളെ? അപ്പൊ നമുക്കിനി ആ ഒരു മെക്കാനിസം കാണിക്കാൻ പറ്റില്ല കേട്ടോ. മെക്കാനിസം നമ്മൾ സെയിം ഒരു എലമെന്റ് വെച്ചിട്ട് ഒരു മെക്കാനിസം കാണിക്കുകയാണെങ്കിൽ അപ്പൊ ഈ മെക്കാനിസത്തിൽ ഇതൊരു സിംഗിൾ സ്റ്റെപ്പ് റിയാക്ഷൻ മക്കളെ ഒന്നും മെക്കാനിസം പറയാനില്ല. നമ്മൾ ഓൾറെഡി പഠിച്ച മെക്കാനിസം ആണ്. കാരണം എന്താണ്, ആൽക്കഹോളിക് KOH വെച്ചിട്ടുള്ള റിയാക്ഷൻ ആണ്. അങ്ങനെ ആൽക്കഹോളിക് KOH വെച്ചിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഇവിടെ OH മൈനസ് എന്താണ് ബേസ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവൻ എന്ത് ചെയ്യുന്നു, ഇവൻ അത്ര സ്ട്രോങ് ബേസ് ആയതുകൊണ്ട് തന്നെ അറ്റ് എ ടൈം എന്ത് ചെയ്യുന്നു, ഇവൻ പോകുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് ചാർജ് കിട്ടുന്നു ഈ ആൽഫ കാർബണാറ്റത്തിനെ. ഇനി ഈ ബീറ്റ പൊസിഷനിൽ ഒരു എന്താണ് ബീറ്റ ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് വരുന്ന ഈ OH മൈനസ് ബേസ് ആയിട്ടുള്ള OH മൈനസ് ഉണ്ടെന്നായിരിക്കും, OH മൈനസ് ഉണ്ട്. ഈ OH മൈനസ് എന്ത് ചെയ്യുന്നു, ഈ ഹൈഡ്രജൻ ആയിട്ട് ഒരു ഇന്റർ മോളിക്കുലർ ഹൈഡ്രജൻ ബോഡി ഫോം ചെയ്യുന്നു. അങ്ങനെ ഇന്റർ മോളിക്കുലർ ഹൈഡ്രജൻ ബോഡി ഫോം ചെയ്യുമ്പോൾ എന്ത് ചെയ്തു, ഇവൻ എന്ത് ചെയ്യാണ് ഈ ബോണ്ട് ഉണ്ടല്ലോ ഇവൻ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അറ്റ് എ ടൈമില് ഷിഫ്റ്റിംഗ് നടന്നു. നമുക്ക് എന്ത് കിട്ടി, പ്രൊഡക്ട് എന്ന് പറയുന്നത് 2-ബ്യൂട്ടീൻ കിട്ടി. ദിസ് ഈസ് ദ E2 എലിമിനേഷൻ റിയാക്ഷൻ. നമ്മളിത് ഓൾറെഡി പഠിച്ചതാണ്, ഓൾറെഡി പഠിച്ചിട്ടുള്ള മെക്കാനിസം പറഞ്ഞപ്പോഴേ നമ്മൾ E2 എലിമിനേഷൻ ആണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായത്. സിംഗിൾ സ്റ്റെപ്പ് ആയിട്ട് നടക്കുന്നതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ആരാണ്, സ്ട്രോങ് ബേസ് ആയിരിക്കും വരിക. സ്ട്രോങ് ബേസ് ആയിരിക്കും ആൽക്കഹോളിക് KOH, അല്ലെങ്കിൽ ആൾക്ക് വരാം NaNH2, അതുപോലെ പിന്നെ ആരാ വരാം ബൾക്കി ആയിട്ടുള്ള ന്യൂക്ലിയോഫൈൽ ഒക്കെയാണ് നമുക്ക് ഇതിന്റെ എന്താണ് പ്രൊഡക്റ്റുകളായിട്ടൊക്കെ വരാം. ഓക്കെ, ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഇതിന്റെ പേരെന്താ, സെയിൽസ് ഓഫ് പ്രൊഡക്റ്റ് ആണ്. ഡോപാമൈൻ നമുക്ക് ഹോഫ്മാൻ പ്രൊഡക്റ്റ് ചെയ്താണെങ്കിൽ എന്ത് കിട്ടും, എൻഡിലത്തെ ആള് പോകുമ്പോഴാണ് ഹോഫ്മാൻ പ്രൊഡക്റ്റ്. അപ്പൊ ഇതെന്താണ് ഹോഫ്മാൻ പ്രൊഡക്റ്റ്. ഓക്കെ, ഇസ് E2 എലിമിനേഷൻ റിയാക്ഷൻ. E2 എലിമിനേഷൻ റിയാക്ഷൻ ആണ്, സിമ്പിൾ ആയിട്ടുള്ള. നമ്മൾ ഓൾറെഡി ഇതിന്റെ മെക്കാനിസം ജസ്റ്റ് അത് മുന്നേ പറഞ്ഞതാണ് കേട്ടോ. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഈവൻ റിയാക്ഷനും E2 റിയാക്ഷനും ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ക്ലിയർ. അപ്പൊ ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ മക്കളെ, ഇപ്പൊ ബൾക്കി ആയിട്ടുള്ള കോമ്പൗണ്ടുകൾ എഥനോളൊക്കെ ബൾക്കി ആയിട്ടുള്ള ഒരു ന്യൂക്ലിയോഫൈലായിട്ട് ആക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ആ ബൾക്കി ആയിട്ട് വരുന്ന ന്യൂക്ലിയോഫൈലിന്റെ ഉള്ളിലൊക്കെ ഒരു ഇന്റർ മോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് ഫോം ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടാവും ബേസിന്. അപ്പൊ ആ ഇന്റർ മോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് ഫോം ചെയ്യാനായിട്ട് നമ്മുടെ ഈ കോമ്പൗണ്ടായിട്ട് അങ്ങനെ ബോണ്ട് ചെയ്തിട്ടാണ് അവിടെ എലിമിനേഷൻ റിയാക്ഷൻ ഉണ്ടാവുന്നത്. അപ്പൊ ബൾക്കി ആയിട്ട് ന്യൂക്ലിയോഫൈലും നമുക്ക് അവിടെ എന്താണ് E2 എലിമിനേഷൻ റിയാക്ഷൻ തരുന്നുണ്ട്. അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് E1 ആൻഡ് E2 എലിമിനേഷൻ റിയാക്ഷൻ, അവരുടെ മെക്കാനിസം ഒക്കെയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആണ്. കാരണം SN1 SN2 റിയാക്ഷൻ പഠിച്ചതുകൊണ്ട് നമുക്ക് എന്താണ് E1 ആൻഡ് E2 റിയാക്ഷൻ നമുക്ക് കുറച്ച് സിമ്പിൾ ആയിട്ട് തോന്നി. പിന്നെ അവിടെ ഒരു ഷിഫ്റ്റിംഗ് വന്നപ്പോഴാകും മക്കൾക്ക് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം. പക്ഷെ ആ ഷിഫ്റ്റിംഗ് ടീച്ചർ മുന്നേ മാർക്കോണിക് ഓഫ് റൂൾ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ട് ഷിഫ്റ്റിംഗ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഹൈഡ്രൈഡ് ഷിഫ്റ്റിംഗും അതുപോലെ തന്നെ മീഥൈൽ ഷിഫ്റ്റിംഗും നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇപ്പൊ ഇവിടെ ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ എടുത്തിട്ടൊന്ന് നോക്കാം. നമ്മുടെ ഈ ചാപ്റ്റർ തന്നെയാണ്, ജസ്റ്റ് ആ വീഡിയോ ഒന്ന് നോക്കാം. മാർക്കോണിക് ഓഫ് റൂൾ തരുന്ന ആ വീഡിയോ എടുത്തിട്ടൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ ആ ഷിഫ്റ്റിംഗ് നമുക്ക് അതിന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ്, ഫോർ അതേ സ്റ്റെബിലിറ്റി. അപ്പൊ പ്രൈമറി, സെക്കൻഡറി, ടെർഷ്യറി, ക്വാട്ടേണറി എന്ന് പറയുന്ന കാർബൺ കാറ്റഗൻസ് കിട്ടുമ്പോൾ അതില് ഏറ്റവും സ്റ്റെബിലിറ്റി കാണിക്കുക ക്വാട്ടേണറി, പിന്നെ ടെർഷ്യറി, പിന്നെ സെക്കൻഡറി, പ്രൈമറി എന്നുള്ളതാണ് ഡിക്രീസിംഗ് ഓർഡർ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും കൂടുതൽ സ്റ്റേബിൾ ഉള്ള
പൊസിഷനിലിരിക്കാണ് കാർബോ കേറ്റയോൺസ് അല്ലെങ്കിൽ കാർബോ കേറ്റയോൺ എന്നല്ല ഏതൊരു റിയാക്ഷൻ നടക്കുന്നതും ഈ സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പൊ എല്ലാവരും സ്റ്റേബിൾ പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക ഇപ്പൊ നമ്മളായാലും പഠിച്ച് എന്ത് ചെയ്യാണ് എന്ത് പഠിച്ച് ഇങ്ങനെ പോകുന്ന എന്തിനു വേണ്ടിയാണ് ബോൾ കാശം ബാധിക്കാൻ നമുക്ക് സ്റ്റെബിലായിട്ട് ജീവിക്കാം അതിനായിട്ട് തന്നെയാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാ കെമിക്കൽ റിയാക്ഷൻസും അതുപോലെ തന്നെയാണ് നടക്കുന്നത് സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യാനായിട്ടുള്ളത് മാക്സിമം സ്റ്റെബിലിറ്റി കിട്ടുന്നത് എവിടെയാണോ അവിടേക്കാണ് ആ പ്രൊഡക്റ്റ് പോകുക ഓക്കെ അത്രയാണ് എലിമിനേഷൻ റിയാക്ഷൻ എന്ന് പറയുന്നത് ക്ലിയർ ആയുള്ളൂ മക്കളെ അപ്പൊ രണ്ടാമത്തെ കെമിക്കൽ റിയാക്ഷൻസ് ഓഫ് ഹാലോ ആൽക്കെയിൻസ് ആണ് നമ്മളിപ്പോ കഴിഞ്ഞത് ഓക്കെ നോക്കുക ഇനി ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വൺ എലിമിനേഷൻ റിയാക്ഷനും ഈ ടു എലിമിനേഷൻ റിയാക്ഷനും കമ്പാരിസണിനേക്കാൾ കൂടുതൽ SN1 SN2 റിയാക്ഷൻസ് ആണ് എക്സാമിന് വരാറുള്ളത് എന്നാലും ഈ വൺ ആൻഡ് ഈ ടു എലിമിനേഷൻ റിയാക്ഷൻസ് ഇന്ന് പഠിച്ച എക്സാമ്പിൾസ് ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം അതൊന്നൊരു 2 times ഒന്ന് വരച്ചിട്ടുള്ളത് അതായത് രണ്ട് എക്സാമ്പിൾസ് ടീച്ചർ തന്നു അത് വെച്ചിട്ടുള്ള എന്ത് ചെയ്യണം ഒരു ആ മെക്കാനിസം ഒന്ന് വരച്ചിട്ട് ടീച്ചർക്ക് ഒന്ന് നോട്ട് അയക്കോട്ടാ ഇപ്പൊ അതായത് ഒന്ന് കിട്ടാൻ വേണ്ടിട്ടാണ് നമുക്ക് തന്നെ ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ടാണ് കേട്ടോ അതൊന്ന് അയക്കും ഓക്കെ നമ്മള് മൂന്നാമത്തെ കെമിക്കൽ റിയാക്ഷൻസ് പറഞ്ഞത് ഹാലോ ആൽക്കെയിൻസിന് എന്താണ് റിയാക്ഷൻ വിത്ത് മെറ്റൽസ് അപ്പൊ അതാണ് അടുത്ത് പറയാൻ പോകുന്നത് നമ്മള് റിയാക്ഷൻസ് വിത്ത് മെറ്റൽസ് ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് റിയാക്ഷൻ വിത്ത് മെറ്റൽസ് അപ്പോ കൂടുതലായിട്ടും നമ്മളിപ്പോ ഈ ഒരു റിയാക്ഷൻ ഇപ്പോ മെറ്റലും മെറ്റലും റിയാക്ട് ചെയ്യാന്ന് പറയുന്നത് കൂടുതലായിട്ടും ആക്റ്റീവ് മെറ്റൽസ് ആണ് ആക്റ്റീവ് മെറ്റൽസ് എന്താ വളരെ ആക്റ്റീവ് ആയിട്ടിരിക്കും നമ്മുടെ ക്ലാസ്സിലൊക്കെ കുറെ ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും അവരെല്ലാ പ്രോഗ്രാമിലും കയറിയിട്ട് എന്ത് ചെയ്യും ഇന്റർപ്രറ്റ് ചെയ്യും അവരെപ്പോഴും ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ട് ചെയ്യാം വളരെ ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവർ ആക്റ്റീവ് സ്റ്റുഡൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ മെറ്റൽസിലെ ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് മെറ്റലുകളുണ്ട് അങ്ങനെ റിയാക്റ്റീവ് ആയിട്ടുള്ള മെറ്റൽസിനെ ആ റിയാക്റ്റീവ് ആയിട്ടുള്ള മെറ്റൽസിനെയാണ് നമ്മൾ ആക്റ്റീവ് മെറ്റൽസ് എന്ന് പറയുക അപ്പൊ ഈ ആക്റ്റീവ് മെറ്റൽസ് ആണ് എന്താണ് ഇങ്ങനെ ഒരു റിയാക്ഷൻസ് തരാം അപ്പൊ റിയാക്ഷൻ വിത്ത് മെറ്റൽസില് ആക്റ്റീവ് മെറ്റൽസ് ആയിട്ടുള്ള റിയാക്ഷൻ ആണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ മെറ്റൽസ് എന്ന് പറയുന്നത് എന്തായിരിക്കും അതിൽ ആക്റ്റീവ് ആയിരിക്കും ഈ ആക്റ്റീവ് മെറ്റൽസിൽ നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് മെഗ്നീഷ്യം വെച്ചിട്ടുള്ള റിയാക്ഷനാണ് മെഗ്നീഷ്യം വെച്ചാൽ ആക്റ്റീവ് മെറ്റൽ ഒരു ആക്റ്റീവ് മെറ്റൽ തന്നെയാണ് സോഡിയം പൊട്ടാസ്യം ഒക്കെ ആക്റ്റീവ് മെറ്റൽ തന്നെയാണ് മക്കളെ സോഡിയം പൊട്ടാസ്യം ഒക്കെ ആക്റ്റീവ് മെറ്റലാണ് അപ്പൊ ആ ആക്റ്റീവ് മെറ്റൽസിൽ നമ്മൾ മെഗ്നീഷ്യം ആണ് എടുക്കുന്നത് കേട്ടോ അപ്പോ ആക്റ്റീവ് മെറ്റലാണ് ആരാണ് എടുക്കുന്നത് ആക്റ്റീവ് മെറ്റൽ ആയിട്ടുള്ള മെഗ്നീഷ്യത്തിന് എടുക്കാണ് മെഗ്നീഷ്യത്തിന് ആക്റ്റീവ് നമ്മൾ എത്രയാ മക്കളെ എത്രാമത്തെ എലമെന്റ് ആണ് 12th എലമെന്റ് ആണ് ആറ്റോമിക് മാസ് എത്രയാണ് മക്കളെ 24 ആണ് അപ്പൊ അതൊന്ന് നോക്കാം സിമ്പിൾ ആയിട്ട് ചോദിച്ചു നോക്കാം അതൊന്നും ഇവിടെ വരുന്നില്ല ഇനോർഗാനിക്കലാണല്ലോ വരുന്നതെന്നുണ്ട് ഓക്കെ ടീച്ചർ അത് ജസ്റ്റ് പുറത്ത് നടക്കാനും ഇതിന്റെ വാലൻസി പറയാനായിട്ടാണ് അപ്പോ ഇതിന്റെ ഓട്ടോമോസ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ മെഗ്നീഷ്യത്തിന് എന്താ വരിക 2 8 2 ആണ് വരിക അല്ലെ ഓട്ടോമോസ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓട്ടോമോസ് ട്രെൻഡില് 2 ഇലക്ട്രോൺ ആണുള്ളത് ആ 2 ഇലക്ട്രോണെ കളഞ്ഞാലാണ് അവൻ എന്താ സ്റ്റെബിലിറ്റി കിട്ടുക നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഓക്കെ ദെൻ നമുക്കറിയാം ഇവിടെ നമ്മൾ ഈ ആക്റ്റീവ് മെറ്റൽ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാലോ ആൽക്കെയിൻ വെച്ചിട്ടുള്ള റിയാക്ഷൻ ആണ് അപ്പോ നമ്മുടെ കയ്യിൽ ആരുണ്ട് RX ജനറൽ ഫോർമുലയാണ് ഹാലോ ആൽക്കെയിൻസിന് ഇവരും മെഗ്നീഷ്യം കൂടി റിയാക്ട് ചെയ്യാണ് മക്കളെ ഇവരും മെഗ്നീഷ്യം കൂടി റിയാക്ട് ചെയ്യാണ് ഇൻ ദ പ്രസൻസ് ഓഫ് ഡ്രൈ ഈതർ അപ്പൊ ഡ്രൈ ഈതറിന്റെ പ്രസൻസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ റിയാക്ഷൻ നടത്തുന്നത് ഈ റിയാക്ഷൻ നടത്തുന്നത് അപ്പൊ നമുക്കറിയാം ഇവന്റെ കയ്യിൽ എന്താണ് മക്കളെ 2 വാലൻസി ആണ് നമ്മൾ കാണിക്കുക കാരണം മെഗ്നീഷ്യം എന്ന് പറയുന്നത് ഇവന്റെ കയ്യിൽ എന്താണ് 2 ഇലക്ട്രോണിനെ കൊടുക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ട് അപ്പൊ ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോ ഇപ്പൊ ഹാലജനെ കൊണ്ട് പോവാം അല്ലെങ്കിൽ ഈ ആൽക്കൈൽ ഗ്രൂപ്പിനെ കൊണ്ട് പോവാം അങ്ങനെ ചെയ്യില്ല ഇവർ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ 2 ഇലക്ട്രോൺ ഉണ്ടല്ലോ എന്റെ കയ്യിൽ 2 ഇലക്ട്രോൺ ഉണ്ട് ഓക്കെ ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും തിരിച്ചു തരാം അപ്പൊ എന്നെ സെന്ററിൽ നിർത്തിക്കോളാം എന്റെ സെന്ററിൽ നിർത്തി കഴിഞ്ഞാൽ എന്റെ 2 കൈയും നിങ്ങൾക്ക് പിടിക്കാനായിട്ട് വെച്ചു അങ്ങനെ ഒരു എന്താണ് ധാരണയിൽ എത്തുവാര് മഗ്നീഷ്യം മഗ്നീഷ്യമാണ് ആക്റ്റീവ് അപ്പൊ മഗ്നീഷ്യം പറയുന്ന കാര്യം അവർക്ക് അനുസരിച്ചേ പറ്റുള്ളൂ കാരണം അവന്റെ കയ്യിലാണ് ഇലക്ട്രോൺ ഉള്ളത് അപ്പൊ അവരെ ഉറപ്പിക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ശരി ഞങ്ങളുടെ വീട്ടിൽ കയറി ഇളന്നോ നീ ഞങ്ങളുടെ വീട്ടിൽ കിടന്നോ പറയും എന്ത് ചെയ്യും RMGX എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കിട്ടി നമുക്ക് അപ്പൊ RX ആണ് ഈ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് അവന്റെ മിഡിലേക്ക് ആരും വന്നു മക്കളെ മഗ്നീഷ്യം കയറി വന്നു അങ്ങനെ ആ മിഡിലിന് നമുക്ക് മഗ്നീഷ്യം കിട്ടി അപ്പൊ നോക്കേ
ഓർഗാനിക് കോമ്പൗണ്ട് അല്ലേ മഗ്നീഷ്യം ഉണ്ടെന്ന് വെച്ചിട്ട് അതൊരു ഇൻഓർഗാനിക് കോമ്പൗണ്ട് ആവുന്നില്ല കാരണം നമ്മുടെ കയ്യിൽ വരുന്ന ഒരു ഓർഗാനിക് കോമ്പൗണ്ട് ആണ് അതുകൊണ്ടാണ് ഇത് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട് എന്നാണ് നമ്മൾ പറയുക ഈ ഒരു മെറ്റൽസും കൂടി ഇടയിൽ വന്നിട്ട് ഉണ്ടാകുന്ന ഒരു കോമ്പൗണ്ട് ഓർഗാനിക് കോമ്പൗണ്ട് നമ്മൾ എന്തിനാണ് കോമൺ ആയിട്ട് വിളിക്കുക ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് എന്നാണ് വിളിക്കുക ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് എന്നാണ് വിളിക്കുക ഇനി ആർ എം ജി എക്സിന്റെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ ടീച്ചർ അതായത് ഇപ്പോൾ ആർ എം ജി എക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചത് ഗ്രിഗ്നാർഡ് എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റ് ആണ് അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇത് പഠിച്ച് ഓർത്തിട്ടുള്ളതാണ് നമ്മൾ ഗ്രിഗ്നാർഡ് റിയേജന്റ് നമ്മൾ റിയാക്ഷൻ വഴി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ എന്താണ് ആർ എം ജി എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഗ്രിഗ്നാർഡ് റിയേജന്റ് ആണ് കേട്ടോ ആരാണ് അതായത് പ്രൊപ്പോസ് ചെയ്ത ആരാണ് ഗ്രിഗ്നാർഡ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റ് ആണ് പ്രൊപ്പോസ് ചെയ്തത് അതുകൊണ്ട് തന്നെ ആർ എം ജി എക്സ് കോമൺ ആയിട്ട് ആർ എന്ന് പറയുന്നത് ആറ് വെളിയിലാവും എക്സ് എന്ന് പറയുന്നത് ആറ് വെളിയിലാവാം അതായത് ഹാലജൻസ് ആവാം അപ്പൊ അങ്ങനെയുള്ള ഒരു ജനറൽ ഫോമിൽ നമ്മൾ എന്താണ് മക്കളെ ഗ്രിഗ്നാർഡ് റിയേജന്റ് ആണ് ഇതിന്റെ അറിയപ്പെടുന്ന പേര് കാരണം ഗ്രിഗ്നാർഡ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് അത് പ്രൊപ്പോസ് ചെയ്യുന്നത് കേട്ടോ ഓക്കെ ഇനി നോക്കാം ഇനി ഇവന്റെ കുറച്ച് പ്രോബ്ലം നമുക്ക് സമയം കളയാറായി അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇതിന് അധികം റിയാക്ഷൻസ് ഒന്നും പറയുന്നില്ല കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് അതായത് നോക്കാം നമ്മൾ ആർ എം ജി എക്സ് ഇവന്റെ കുറച്ച് ഒരു പ്രോപ്പർട്ടീസ് പറയാം നോക്കുക മക്കളെ ഇവിടെ ഇവന്റെ കയ്യിൽ മഗ്നീഷ്യത്തിന്റെ കയ്യിലുള്ള ഒരു ഇലക്ട്രോൺ ഈ കാർബണുമായിട്ട് ഇവര് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത് അതായത് ഇവൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല അതിന് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നില്ല കാരണം ഇവന് എന്ത് ചെയ്യാനാണ് ആ മഗ്നീഷ്യം കാർബണുമായിട്ട് എന്ത് ചെയ്യാനാണ് ഷെയർ ചെയ്യാണ് അപ്പൊ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ മക്കളെ ഇവിടെ കിട്ടുന്നത് എന്താണ് മക്കളെ കോവാലന്റ് ബോണ്ടാണ് ഉണ്ടാവുന്നത് കോവാലിംഗ്ലി ബോണ്ട് ചെയ്യാണ് ആരായിട്ട് കാർബണായിട്ട് മഗ്നീഷ്യം എന്ന് പറയുന്നത് കോവാലിംഗ്ലി ബോണ്ട് ചെയ്യാണ് ആരായിട്ട് മഗ്നീഷ്യം ആയിട്ട് അതൊരു കോവാലന്റ് ബോണ്ടാണ് അതായത് ഇവനൊരു പോസിറ്റീവ് ചാർജ് ഉണ്ട് ചെറിയ പോസിറ്റീവ് ചാർജ് ഉണ്ട് ഇവൻ എന്താണ് മക്കളെ ഇവന്റെ കാരണം ഇവൻ ഇലക്ട്രോ മെറ്റൽ എന്ന് പറഞ്ഞാൽ ഹൈലി ഇലക്ട്രോ പോസിറ്റീവ് ആണ് മെറ്റൽ ഹൈലി ഇലക്ട്രോ പോസിറ്റീവ് ആയതുകൊണ്ട് ഇവന് ചെറിയൊരു പോസിറ്റീവ് സൈൻ കിട്ടുന്നു ഇവന് ചെറിയ എന്താണ് ഒരു നെഗറ്റീവ് സൈൻ കിട്ടി അപ്പൊ ഇവൻ എന്താ പറയുക പോളാർ ആയിട്ടുള്ള ഒരു കോവാലൻ കോണ്ടാണ് എന്താണ് പോളാർ കോവാലൻ കോണ്ടാണ് ഇനി നോക്കൂ മക്കളെ ഇവിടെ എന്താണ് ഇവനൊരു നെഗറ്റീവ് ചാർജ് ഉണ്ട് ഹൈലി ഇലക്ട്രോ നെഗറ്റീവ് ആണ് ഹാലജൻ അതുകൊണ്ട് തന്നെ ഇവൻ നെഗറ്റീവ് ഒന്നാണ് കാണിക്കുന്നത് ഇവിടെ എന്തുണ്ട് മക്കളെ ഇവിടെയും ഒരു അവൻ കാണിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു പോസിറ്റീവ് ചാർജ് ഉണ്ട് അങ്ങനെ ടു പ്ലസ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് തന്നെയാണ് ആരിക്കുന്നത് മഗ്നീഷ്യം ഇരിക്കുന്നത് അപ്പൊ ഈ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണ് നമ്മളെ അയോണിക് നേച്ചർ ആണ് കാണിക്കുന്നത് എം ജി എക്സ് ബോണ്ട് എന്ന് പറയുന്നത് അയോണിക് ബോണ്ട് ആർ എം ജി എന്ന് പറയുന്നത് കോവാലന്റ് ബോണ്ട് ആണ് കാണിക്കുന്നത് അത് ഈ ഒരു റീജിയൻ എന്ന് പറയുന്നത് ഹൈലി പോളാർ ആയിട്ടുള്ള ഒരു നേച്ചറാണ് ഹൈലി പോളാർ ആയിട്ടുള്ള ഒരു നേച്ചറാണ് കാണിക്കുന്നത് ക്ലിയർ ആയോ മക്കളെ അപ്പോ അയോണിക് കോവാലന്റ് ആയിട്ടുള്ള കോമ്പൗണ്ട് ആണ് നമുക്ക് ഇവിടെ കിട്ടുക അയോണിക് കോവാലന്റ് ആയിട്ടുള്ള കോമ്പൗണ്ട് ആണ് കിട്ടുക പിന്നെ നോക്കാം അപ്പൊ നോക്കാം നമുക്കറിയാം ഇതൊരു ഹൈലി പോളാർ ആയിട്ടുള്ള കോമ്പൗണ്ട് ആണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിന് ഈസിലി ബ്രേക്കബിൾ ആണ് ആർ എം ജി എക്സ് ബോണ്ട് എന്ന് പറയുന്നത് ഈസിലി ബ്രേക്കബിൾ ആണ് ബോൺ ബിറ്റ്വീൻ ആർ ആൻഡ് എം ജി എന്ന് പറയുന്നത് ഈസിലി ബ്രേക്കിംഗ് ആണ് എന്താണ് ഈസിലി ബ്രേക്കബിൾ ആണ് അതുകൊണ്ട് തന്നെ എന്താണ് ഹൈലി റിയാക്റ്റീവ് ആണ് ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഹൈലി റിയാക്റ്റീവ് ആണ് അതുകൊണ്ടാണ് കുറെ റിയാക്ഷനുകളില് കുറെ റിയാക്ഷനുകളുടെ റിയാജന്റുകളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഗ്രിഗ്നാർ റിയാജന്റ് എടുക്കുന്നുണ്ട് ആ ഒരു റിയാജന്റ് ആയിട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ് ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ് ഓക്കെ ക്ലിയർ ആയ മക്കളെ ഇനി ഇതിന്റെ റിയാക്ഷൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് റിയാക്ഷൻസ് ഒക്കെ പഠിക്കാം കാരണം ഇത് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരില്ല അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അതിന്റെ റിയാക്ഷൻസ് ഒക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം കേട്ടോ ഓക്കെ മക്കളെ ഇനി നോക്കാം വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാലാണ് ആ ഡൗട്ട് വരുള്ളൂ ഓക്കെ അപ്പൊ ചെയ്ത് നോക്കിയാലാണ് ഡൗട്ട് വരിക ഒന്ന് ബാക്കിലേക്ക് ഒന്ന് മറിച്ച് നോക്കുക ഇപ്പൊ സൺഡേ സാറ്റർഡേ ഒക്കെ കിട്ടുമ്പോൾ ഒന്ന് ബാക്കിലേക്ക് ഒന്ന് റിവേഴ്സ് ചെയ്ത് നോക്കുക നമുക്ക് ഇനി ഒരു ചാപ്റ്റർ ഒരു ക്ലാസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്തു നമ്മുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞു ഓക്കെ അപ്പൊ ഈ ചാപ്റ്റർ കഴിയാൻ കുറച്ച് വളരെ കുറച്ച് റിയാക്ഷൻസ് മാത്രമേ ഉള്ളൂ അപ്പൊ ഈ റിയാക്ഷൻ ഈ ചാപ്റ്റർ കഴിയും അത് നമുക്ക് എന്തായാലും പ്രീവിയസിലെ ബോർഡ് എക്സാംസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം അപ്പൊ അത് അടുത്ത ക്ലാസ് കൂടി നമ്മുടെ ഈ ഹാലോ ആൽക്കെയിൻസ് എന്ന് പറയുന്നത് അവസാനിക്കും ഓക്കെ അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യണം ഈ ചാപ്റ്റർ ഒന്ന് അപ്പൊ റിവൈസ് ചെയ്യാനുള്ള ഒരു ടൈമാണ് കേട്ടോ അത് കഴിഞ്ഞ് നമ്മൾ പുതിയൊരു ചാപ്റ്റർ എടുക്കും നമുക്ക് അത് ലാഗിംഗ് ഒന്നുമില്ല പുതിയ ചാപ്റ്റർ എടുക്കും അപ്പൊ പുതിയ ചാപ്റ്റർ ഈ ചാപ്റ്റർ അവിടെ മാറ്റി വെക്കേണ്ടി വരും അപ്പൊ അങ്ങനെ വരുമ്പോ എന്റെ മക്കള് എത്രയും പെട്ടെന്ന് ഈ വീക്കില് തന്നെ എന്ത് ചെയ്യാണ്ട് മക്കൾ ഇതോ ഈ ചാപ്റ്റർ ഒന്നും ഇതുവരെ എടുത്തതൊന്ന് പഠിച്ച് തീർക്കുക ഓക്കെ മക്കളെ ക്ലിയർ ആണല്ലോ യെസ് അടുത്ത ക്ലാസ്സിൽ കാണാം മക്കളെ അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം ഓക്കെ ബൈ